രണ്ടാളാണ്. സത്യം പറഞ്ഞാൽ ഇതിപ്പോ എനിക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടായിട്ടല്ല. എന്താണ് മക്കളെ, ഇത് നമുക്കിപ്പൊ കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നും അല്ല. അല്ല മോനെ, ഞങ്ങള് രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കാണേ. മക്കളൊക്കെ അങ്ങ് ഗൾഫിലും അമേരിക്കയിലൊക്കെയാ. അപ്പൊ ഇവിടെ ചേട്ടനും പാടില്ല, ഇതെല്ലാം നോക്കി നടത്താൻ എന്നെ കൊണ്ട് പറ്റൂല. എന്താന്ന് വെച്ചാൽ മക്കളെ അതെ 35 കൊല്ലായിട്ട് ഇങ്ങനെ തുടങ്ങുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അത് കൈവിട്ടു പോവാൻ ഒരു വിഷമം. അത് ഹോസ്പിറ്റലായിട്ട് നടത്തുന്നവർക്ക് തന്നെ കൊടുക്കണം എന്നാണ് ആഗ്രഹം. നമ്മളതാണല്ലോ ചെയ്യുന്നത്. ഞങ്ങളിപ്പോ സാറേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ട് എന്നുള്ളതാണ് സൂദൻ എന്നോട് ഇപ്പൊ ആദ്യം പറഞ്ഞത്. അപ്പൊ അതിന് പറ്റൊരു പാർട്ടിനെ കിട്ടട്ടെ എന്നിട്ട് സംസാരിക്കാൻ വെച്ചിട്ടാ ഞാൻ അത്രയും ദിവസം ഞായിരുന്നു. അപ്പൊ ഇവരിപ്പോ ഇത് നടത്തുന്ന രണ്ടാൾക്കാരും ഡോക്ടേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്കൊരു പേര് ദോഷം ഉണ്ടാവൂല. എനിക്കതിനെ സംബന്ധിച്ച് എനിക്ക് ലക്ഷങ്ങളാണ് ഇതിന്ന് സമ്പാദിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലക്ഷങ്ങളെ എനിക്ക് ഒരു ദിവസം ഈ കയ്യിലെ ആ സ്ഥാപനത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് വന്നു കൂടിയിരുന്നത്. വാറിനോടെ അതല്ല പറഞ്ഞ അവരെ ബാർ അസോസിയേഷൻ അല്ലേ നമ്മടെ. അല്ല ഞാൻ ഉദ്ദേശം മറ്റേ പറഞ്ഞ ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങുമ്പോ സാറിന്റെ ഒരു സ്ഥാപനത്തിൽ തുടങ്ങാനുള്ള ഒരു ആഗ്രഹം. എനിക്ക് ഞാനിത് ഇത്ര നാളും കൊടുക്കാതിട്ടിരുന്നത് അത് നശിച്ചു പോരുത് എന്നുള്ള ഒരു എനിക്ക് ഉണ്ടായിരുന്നോണ്ടാണ് ഞാനത് ഇതിങ്ങനെ ഒരാളിനെ കൊടുക്കുള്ളൂന്നുള്ള മനസ്സിൽ വെച്ച. അതിപ്പോ സാർ ഉദ്ദേശിച്ച തന്നെ നല്ലൊരു പാർട്ടിയാണ് ഇവര്. അല്ലാത്തവരിപ്പോ ഞാൻ അങ്ങനെ കൊണ്ടുവരും. അല്ലേ, സമർത്ഥനായ ഡോക്ടറുടെ കയ്യിലാണ് നമ്മൾ ഏൽപ്പിക്കാൻ പോകുന്നത്. എന്റെ പെണ്ണുങ്ങളുണ്ട്, ഓളും സമർത്ഥിയാണ്. രണ്ടാളും കൂടി പിന്നെ ണ്ടായിരുന്നു. അല്ല, അതൊരു ദിവസേ ഞങ്ങള് ഇനിയൊന്ന് ചെന്നിട്ടൊന്ന് തുറന്ന് മൊത്തം ഒന്ന് പരിശോധിക്കുന്നുണ്ട്. എല്ലാം കൂടിയ സാധനങ്ങളാണ്. എക്സ്പെരിമെന്റ് ചെയറൊക്കെ 30 കൊല്ലത്തെ പഴക്കണ്ട. പിന്നെ എന്റെ കടയുടെ സീലിംഗ് ജീർണിച്ചിട്ട് ചോരണമുണ്ട്. അതെന്തായാലും നിങ്ങക്ക് അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പോട്ട് ലൈറ്റ് ഉണ്ടല്ലോ. എന്താണ് സ്പോട്ട് ലൈറ്റ് ഇടോ? നാടകം കഴിക്കണ്ട സ്പോട്ട് ലൈറ്റ് ഒക്കെ വായിലേക്ക് അടിക്കണം. തൊള്ളലേക്ക് അടിച്ചു നോക്കണേ. എന്റെ ഭാര്യ ഇരുത്തിക്കൊണ്ട് പറയണ്ടല്ല, എന്റെ ഏറ്റവും കൂടുതൽ ഭാര്യ എടുത്ത് ചെലവഴിക്കണേക്കാള് കൂടുതൽ അതിന്റേതാ ഒരു വിജയം സാറിന്റെ. അല്ലെ, നിങ്ങൾക്ക് ഇഷ്ടായെങ്കിലേ നമുക്ക് അതിന്റെ വില കുറയ്ക്കാം. ഇവർക്ക് ഹൈവേ തന്നെ ഒരു നല്ല സ്ഥാപനം, ഒരു സ്ഥലം കണ്ടു വെച്ചാൽ ഹൈവേല ഇവിടെ. അപ്പൊ അത് ഒരു ഇത് വേണ്ടെന്ന് പറഞ്ഞ ഞാൻ തന്നെ അത് മുടക്കിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരികയാണ് ഞങ്ങൾ ചെയ്തത്. ഞാനും അതാ പറഞ്ഞോ, ഈ സ്ഥാപനത്തിന് ഒരുപാട് പേര് വരുന്നുണ്ട്. 30 ലക്ഷത്തിനല്ലേ നമ്മുടെ കൊല്ലത്താണ് ഹൈവേയില് സ്ഥലം മേടിക്കണമെങ്കിൽ എന്നാ അതായിക്കും. അങ്ങനല്ല, അങ്ങനല്ല സുഹൃത്ത്, അതല്ല പറഞ്ഞേ. അതായത് അങ്ങനൊക്കെ ഇവർക്ക് താല്പര്യം വന്നപ്പോ ഞാൻ പറഞ്ഞു ഇതൊരു നിലനിൽക്കുന്നു പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അവർക്കിപ്പോ അത് നോക്കി നടത്താൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാന്ന് പറഞ്ഞപ്പോ ഇതിനൊരു താല്പര്യം കാണിച്ചാണ് സ്ഥാപനം നശിച്ചു പോയിരുന്നു. എനിക്ക് ഇതുണ്ട്, അതൊരിക്കലും ഇല്ല സാർ. ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എടുത്ത് നടത്തി കഴിഞ്ഞാല് ഞാൻ അവിടെ കുറെ ചെടികൾ നട്ടിട്ടുണ്ട് മുറ്റത്ത്. അത് നമ്മളെ സംരക്ഷിക്കും, നനച്ച് വളർത്തി സംരക്ഷിക്കും. സാറ് നട്ട ചെടിയല്ലേ കൊണ്ടുപോലെ സാർ. എന്നപ്പോ നമുക്ക് അതിന്റെ കാര്യങ്ങൾക്ക് കിടക്കാം. ഇപ്പൊ നമ്മള് സംസാരിച്ചിട്ട് സാറ് പറയണെന്താ പറയാ, 25 ലക്ഷത്തിനാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. നിങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ സാർ ഒരു കാര്യം പറയാം, അങ്ങനെയൊക്കെ ശരിയാണ്. സ്ഥലത്തിനൊന്നും ഇപ്പൊ വലിയ മാർക്കറ്റ് ഇല്ല. നിങ്ങൾ 25 പറഞ്ഞു, നമ്മള് റേറ്റ് ഒരു 23 എമൗണ്ട് ആലോചിക്കാം. സാറിന്റെ പോലെ ഇങ്ങനെ വാശി പിടിക്കല്ലേ, രണ്ടാൾക്കും അമേരിക്കയിലേക്ക് പോണ്ടേ? എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിച്ചത് അവരുടെ തലയിൽ വെച്ചു കൊടുക്കാൻ നോക്ക്. എന്തെങ്കിലും ഒന്ന് കുറച്ച് മാന്യന്മാരാണെന്ന് ഞാൻ പറയാത്. നമ്മള് സംസാരിച്ചിട്ട് ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു തോന്നല് വേണ്ട. ഇങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമല്ല. എന്റെ ഒരു ഇതായിട്ട് ഞാൻ 1000 രൂപ കുറച്ച് തരാം.